ഇങ്ങനെ കട്ടായ ഒരു കത്തിയെ എങ്ങനെ നേരാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. നമുക്ക് വെൽഡ് ചെയ്ത് ഇതിനെ നേരാക്കി എടുക്കാം. ഈ കത്തിയുടെ ബെൽഡിങ് ഇപ്പോൾ കഴിഞ്ഞു. ഇത് നമുക്ക് ഗ്രൈൻഡർ വെച്ച് രാഗി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കാടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെട്ടുന്ന സമയത്ത് ഇതിൻ്റെ ഈ വായ് ഇത് ഇങ്ങനെ ഇവിടെ ഈ ബെൽഡ് ചെയ്തെടുത്ത് ഇങ്ങനെ ബെൻഡാവും. അപ്പോൾ അങ്ങനെ അതിന് പരിഹാരം എന്താ വെച്ചാൽ അതിനുള്ള പരിഹാരം നമ്മളിത് ചൂടാക്കിയിട്ട് നമ്മൾ തട്ടി ലെവലടിച്ചിട്ട് ഒന്ന് ടെമ്പർ ചെയ്തെടുക്കണം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കത്തി ഏകദേശം റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതിനെ ചൂടാക്കി ഒന്ന് കടുപ്പം കൂട്ടാൻ വേണ്ടി ഒന്ന് മുക്കിയെടുക്കാനുണ്ട്. അതുമാത്രമേ ഉള്ളൂ.